ഇതാണ് ആ വെള്ളച്ചാട്ടം. ചെങ്ങാർത്തോട്ടമാണ്, ഇവിടെ നല്ല വ്യൂ ആണ്. വെള്ളച്ചാട്ടത്തിൽ നമ്മൾ പോവാണ്, അപ്പൊ കഴിച്ചൊക്കെ കൂടെ രണ്ടെണ്ണം പറിച്ചോണ്ട് പോവാ. സൂപ്പർ വീഡിയോ ആണ്, എല്ലാവരും ഇത് കാണണം. ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ. എന്ത് സ്ഥലത്തിന് പേരുണ്ട്? ചെങ്ങറ. ചെങ്ങറ ചെങ്ങർ ഹാരിസൺ പ്ലാന്റേഷൻ അല്ലേ? ഹാരിസൺ പ്ലാന്റേഷനിലാണ്. നമ്മളെവിടെ കുഞ്ഞ പോവാ? നമ്മളെന്ത് കയ്യച്ചൊക്കെ പറിക്കാൻ പോവും അല്ലേ? അടിപൊളി സ്ഥലമാണ്. പക്ഷേ വെളുപ്പാൻ രാവിലെ വരണം അല്ലേ? മഞ്ഞൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. കുമ്പളാമ്പുക അട്ടച്ചാക്കൽ റോഡാണ്. കുമ്പളാമ്പുക അട്ടച്ചാക്കൽ റോഡല്ലേ? നമ്മള് വഴി തെറ്റി നേരെ ദൂരെ നിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് വണ്ടിയും കൊണ്ട് ചെല്ലുമ്പോ മയില് പോവാൻ സാധ്യതയുണ്ട്. ആളുടെ ഒരു മയില് മയില് ഇപ്പൊ പറഞ്ഞു. ആ കുഞ്ഞെ മയില് കണ്ടോ കുഞ്ഞെ? മയില് അങ്ങ് പോയോ? കൈതച്ചക്ക തോട്ടമാണ്. അടിപൊളി നല്ല വ്യൂ ഉണ്ട് അക്കരെ. ആ സാ കാണുന്നൊക്കെ ശബരിമല വനം. ശബരിമല വനം അല്ലേ? വിളവെടുത്ത് കൊണ്ടുപോയി. ബാക്കിയുള്ളത് കൊണ്ടുപോയി. അപ്പൊ നമുക്ക് ബാക്കിയുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കിളിച്ചിട്ടുണ്ടെങ്കിൽ കേറി ഒടിച്ചെടുക്കാൻ പറ്റും അല്ലേ? നമുക്ക് ഇങ്ങനെ കേറി അങ്ങ് പോയി അങ്ങ് പറിക്കാം. പിന്നെ കാണുന്ന മൊത്തം വനവാ. കാണുന്ന മൊത്തം പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലത്തോടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളാവോ? പുറകോട്ട് നോക്കിക്കേ, നല്ല വ്യൂ ഉണ്ടോ? നല്ല രസമുണ്ടോ കാണാൻ? റബ്ബർ പ്ലാന്റ് ചെയ്തേക്കാം. കൈതച്ചക്ക കാലത്ത് കഴിഞ്ഞപ്പോ റബ്ബർ പ്ലാന്റ് ചെയ്തില്ലേ? ഫുള്ള് റബ്ബറായി കഴിഞ്ഞ പിന്നെ ഈ ഒരു വ്യൂ കിട്ടത്തില്ലേ? റോഡിലെന്തായത്? വണ്ടി പോവല്ലേ കൂടെ? ഇങ്ങനെ ആ കാണുന്ന വഴിയിലൂടെ കറങ്ങി ഇങ്ങനെ വന്നോണ്ടിരിക്കുവാണ്. പക്ഷെ വെളുപ്പാൻ രാവിലെ ഏകദേശം ഒരു 6 മണി സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ, അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും അല്ലേ? വൈകുന്നേരം കാണാൻ നല്ല രസമുണ്ട്. ഉണ്ടോ കുഞ്ഞെ? നല്ല രസമുണ്ടോ കാണാൻ? ഉണ്ടോ? ഉണ്ടോ? ആണോ കുഞ്ഞിന് കൈതച്ചൊക്കെ വേണ്ടേ? കുഞ്ഞിന് കൈതച്ചക്ക വേണ്ടേ? കൈതച്ചക്ക കുഞ്ഞിന് കൈതച്ചക്ക വേണ്ടേ? അമ്മ കൈതച്ചക്ക പറിക്കണ്ടേ? ഏ കുഞ്ഞേ, എന്തി പശുമ്പോ? ആ മസ്റ്റർ ഓഫീസ് ഇവിടെ എഴുതിയേക്കുന്ന 1958 നമ്പർ എത്ര എഴുതിയേക്കുന്നത്? 95. പതുക്കെ പതുക്കെ പോണേ, നിക്ക് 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 നിക്ക്, നോക്കിപ്പോ നോക്കിപ്പോ. നല്ലൊരു അരുവി കാണാനുണ്ട് അവിടെ. നല്ലൊരു അരുവി. വീടല്ലേ?
ചെറിയ മീനുകൾ നോക്കിക്കേ. വേണ്ടേ ഏ മീനെ കണ്ടോ കുഞ്ഞേ, മീനെ നോക്കിക്കേ. മീനെ പിടിക്കാൻ പറ്റുമോ? ഇറക്കിക്കേ ചേച്ചി ഇങ്ങോട്ട്. കൊള്ളാ കുഞ്ഞെ, നല്ല രസമുണ്ടോ? മീനെ പിടിക്കൂ. വേണ്ട മീൻ പോ നോക്ക്, നല്ല അടിപൊളി വെള്ളം ആട്ടോ. ഇവിടെ ഇവിടെ ഒന്ന് പിടിച്ചാൽ മതി. മീനെ പിടിക്കുവാണോ? കൊള്ളാട്ട പോണവേ, തണുപ്പുണ്ടോ? നല്ല വെള്ളം അല്ലേ. അപ്പൊ ഇത് ഹാരിസൺ എസ്റ്റേറ്റിന്റെ അകത്തുള്ള ഇതാണല്ലേ അരുവിയ. ഈ വെള്ളം ചെന്ന് കല്ലാറ ചെന്ന് കയറും അല്ലേ. കുഞ്ഞെ നമുക്ക് പോവാം, നമുക്ക് പോവാം വേറെ വെള്ളച്ചാട്ടത്തിൽ പോവാം. ഹാരിസൺ എസ്റ്റേറ്റിന്റെ മസ്റ്ററിംഗ് ഓഫീസ് അല്ലേ. അപ്പൊ ഞങ്ങൾ അടുത്തൊരു സ്ഥലത്തോട്ട് പോവാണ്. ഇതൊരു പാലം, ഇത് കഴിഞ്ഞ തവണ ഒഴുകി പോയതാ മഴയത്ത്. ആണല്ലേ. നമുക്ക് ഈ വഴി ഇനി പോകണ്ടേ, അങ്ങോട്ട് കയറി ചെല്ലുമ്പോ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉള്ള നമുക്ക് നിലവിൽ പോകാൻ പറ്റത്തില്ല. പറ്റത്തില്ല. അപ്പൊ അപ്പുറത്തൂടെ ഒരു സമാന്തരമായിട്ട് വേറെ വഴി പറ്റി തോന്നുന്നുണ്ട്. നമുക്ക് അതൊരു കയറി പോകണം. ചേർപാള വെള്ളച്ചാട്ടത്തിലോട്ട് ഞങ്ങള് പോവാണ്. നിവേദനും പ്രണവനും വെള്ളച്ചാട്ടം കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ടേ ഇല്ല. അപ്പൊ നമ്മള് ഇപ്പൊ സൂക്ഷിച്ച് ഇറങ്ങിപ്പോണം. നമ്മളൊരു ഒരു സൂക്ഷിച്ച് കയറി പോണം. ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ. അവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, നടന്നു പോകാനേ പറ്റത്തുള്ളൂ. പോട്ടെ. ഇവിടെ ചെറിയൊരു വഴി വെട്ടി ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പൊ അതിലെ നമുക്ക് നടന്ന് വേണം പോകാനായിട്ട്. നമ്മള് വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മള് നടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇപ്പൊ ഈ വഴിക്ക് വീതി കൂട്ടി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ പാലം ഉണ്ടായിരുന്നു, നമുക്ക് ഈ വഴി കൂടെ കയറി വരായിരുന്നില്ലേ. ഇതാണ് കല്ലാറ, താഴെ കാണുന്നത് അപ്പുറം വനമാ. ഞങ്ങള് പോവാന്ന് പറ. നമ്മളിപ്പോ നടത്ത തുടങ്ങിട്ടൊരു അര കിലോമീറ്റർ ആയി. പക്ഷെ നമ്മളെ വെള്ളച്ചാട്ടത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. മീനെ പിടിക്കാൻ പതുക്കെ വാട്ടർ ക്രോസിങ്. ഓക്കെ പതുക്കെ ക്രോസ് ചെയ്തോ. ആ പോട്ടെ പോട്ടെ പോട്ടെ. മീനൊക്കെ ഉണ്ട്. ആഹാ അടിപൊളി തണുപ്പ്, നല്ല തണുപ്പ്. ടർക്കിക്കോഴിയാണോ ഇത്? ടർക്കിക്കോഴി നിൽക്കുന്നു. നമ്മൾ ഏകദേശം ഒരു 3 കിലോമീറ്ററോളം നടന്നിട്ടുണ്ട് അല്ലയോ. നമ്മളൊരു ചെറിയ വഴിയിലൂടെ പോവാണ്. ഇതേ ഇറങ്ങി കഴിയുമ്പോഴാണ് വെള്ളച്ചാട്ടം. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിലെത്തി. എന്തുവാ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്ത് വരുന്നത്? ചെറുപാട വെള്ളച്ചാട്ടത്തിലെത്തി. നിവേദന്റെ ഉറക്കമൊക്കെ മാറി, പിള്ളേർക്ക് നല്ല സന്തോഷമായി. അവിടെ ജസ്റ്റ് കാല് നനച്ചാ മതി. നിവേദേ കൊള്ളാവോടാ, നിവേ ദിവസേ കൊള്ളാവോ വെള്ളച്ചാട്ടം. നല്ല അന്തരീക്ഷമാണ്. പക്ഷെ ക്യാമറയിലൂടെ എത്രമാത്രം അത് ആ വ്യൂ കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ആ ജേഷിന്റെ കൂടെ പോ. ഇതാണ് ആ വെള്ളച്ചാട്ടം. ഇതാണ് നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടം. Thank you.
അടിപൊളി വെള്ളച്ചാട്ടമാണ്. ണേ ബാ പൊയ്ക്കോ പൊയ്ക്കോ. ഇങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞ് പോവാണ്. വിട്ടോ വിട്ടോ വിട്ടോ. ഏ മൂക്ക് മൂക്ക് പനലായോ? എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു വെള്ളച്ചാട്ടം? അപ്പൊ നമ്മളിപ്പോ തിരിച്ചു പോവാ. പോണേ നമ്മളങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുക. പൊയ്ക്കോ പൊയ്ക്കോ. വഴി പശുവും പതിക്കുന്നല്ലേ നമ്മളെ. കുത്തുവോ? പാവം പശുവാടേ, പാവം പശുമ്പ. നമ്മളൊന്നും ചെയ്തില്ല. പശുമ്പ അവിടെ ഒന്ന് വെള്ളം കുടിക്കുക. കിടാവ് പാലം തകർന്നു പോയോണ്ടാണ് നമുക്ക് ഇത്രയും ദൂരം നടക്കേണ്ടി വന്നത്. അല്ലാതെ നമ്മളെ കാറുമായിട്ട് ഈ പാലം വഴി വന്ന് ഇങ്ങനെ കയറി നമുക്ക് ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏകദേശം 3 കിലോമീറ്ററോളം നടക്കേണ്ടി വന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിള്ളേരെ കൊണ്ടുപോയി ആ വെള്ളച്ചാട്ടമൊക്കെ കാണിക്കാൻ പറ്റി. പിള്ളേരെ ഒന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ദൂരത്തൊരു ക്ഷേത്രം കാണുന്നുണ്ട്. പോട്ടെ പോട്ടെ. എന്ത് ക്ഷേത്രമാണ് അറിയാൻ വയ്യ. നമുക്ക് ഇറങ്ങി അങ്ങോട്ട് വരുമ്പോ കാണാം, നല്ലപോലെ കാണാം. കുഞ്ഞ് അവിടെ പുറവെ ഇന്നിരുന്ന കുഞ്ഞിന് കാണാമായിരുന്നു. ഹെലിപ്പാഡ് ഉണ്ടായിരുന്നു അവിടെ അല്ലേ? ഓക്കെ അങ്ങോട്ട്. അയ്യോ ഇത് ഓഫ് റോഡ് ആണോ അവിടെ? അത് ഓഫ് റോഡ് വണ്ടി അല്ലാത്തോണ്ട് നമ്മള് നേരെ തിരിച്ച് അങ്ങോട്ട് പോവാണ്. പക്ഷെ സൂപ്പർ റൂട്ടാണത്. പക്ഷെ നമ്മളെ സ്വിഫ്റ്റ് ആയിട്ട് അതിലേ പോകാൻ പറ്റത്തില്ല ഇല്ലയോ. ഉറപ്പായിട്ടും അടി തട്ടും. അതുകൊണ്ട് അതെ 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 അതെ. ആ റോഡിന് അങ്ങോട്ട് പോകുമ്പോൾ ഏത് ലെവലാണെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇപ്പൊ ചിലപ്പോ മണ്ണ് റോഡാണെങ്കിലേ ചിലപ്പോ നമുക്ക് നല്ല പണി കിട്ടും. സൂപ്പർ വ്യൂ ആ കാണുന്നല്ലേ. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കാനായിട്ട്. ഏകദേശം ഒരു നമ്മൾ ഈ മുമ്പേ പറഞ്ഞ കണക്കാൻ ഒരു വെളുപ്പാങ്കാല സമയത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആയിരിക്കും അല്ലേ. പിന്നെ സൂപ്പറാണ്. അപ്പൊ കൈലച്ചക്ക പറിക്കാൻ പോവാണ്. അത് ഞങ്ങളൊന്ന് പുറത്തിറങ്ങി. കൈലച്ചക്കൊന്നും കാണാനില്ല ഇതിനകത്ത്. വിളവെടുപ്പ് കഴിഞ്ഞതാണ് ഇവിടെ. അപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇതിൽ കൈലച്ചക്ക പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് പറിക്കാന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വന്ന് നോക്കുവാണ്. ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്.
നമുക്ക് കൈതച്ചൊക്കെ ഒന്നും കിട്ടിയില്ല, നമുക്ക് സമയമില്ലാത്തോണ്ട് നമുക്ക് പോവാണ്. എന്തോ ചേച്ചേ കിട്ടിയില്ലേ അല്ലേ, കൈതച്ചൊക്കെ വെട്ടിയിട്ട് പിന്നെ എന്താണ് റബ്ബർ പ്ലാന്റ് ഇല്ലേ വലിയ ഫുള്ള് കൈതച്ചൊക്ക വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഫുള്ള് റബ്ബർ പ്ലാന്റ് ചെയ്തേക്കും ഇവിടെ ഫുള്ള്. അപ്പൊ നമ്മൾ ഇന്നത്തെ ട്രക്കിംഗ് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് അല്ലേ വേണതേ. സൂപ്പർ ട്രക്കിംഗ് അല്ലായിരുന്നോ, എൻജോയ് ചെയ്തോ? പോവാനായിട്ട് എത്ര കിലോമീറ്റർ? 66 കിലോമീറ്റർ. 66 കിലോമീറ്റർ ആണ് ഇവിടുന്ന് ശബരിമല വടശ്ശേരിക്കര. 6 കിലോമീറ്റർ റാന്നി, 16